ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എത്ര പഴകിയ ചുമയും കഫക്കെട്ടും മാറിക്കിട്ടാനുള്ള നല്ലൊരു ഹോം റെമഡി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് തയ്യാറാക്കിയെടുക്കാൻ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുക നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാനിവിടെ 15ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി മിക്ക വീടുകളിലും ഉണ്ടാകും. ഈ ചെറിയുള്ളിയുടെ തൊലി ഒന്ന് പൊളിച്ചെടുക്കാം. പൊളിച്ചെടുക്കുന്ന സമയത്ത് പുറമെ കാണുന്ന ഈ തൊലി മാത്രം മാറ്റിയാൽ മതി. അതിൻ്റെ ആദ്യത്തെ തൊലി മാറ്റി കൊടുക്കാൻ പാടില്ല. ഈ തൊലിയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. കാൽസ്യം, അയൺ, മഗ്നീഷ്യം, സൾഫർ എന്നിങ്ങനെ പലതും അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു അണുനാശിനി കൂടിയാണ് ഈ ചെറിയുള്ളി. എട്ടുകാലിയും പഴുതാരിയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തുണ്ടാകുന്ന നീരും വേദനയൊക്കെ മാറിക്കിട്ടാൻ ചെറിയുള്ളി ചതുക്കി വെച്ചു കൊടുത്താൽ മതി. എന്നാൽ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും. ആസ്മ, ശ്വാസം മുട്ടൽ, കഫക്കെട്ട് എന്നിവയ്ക്ക് ഏറ്റവും നല്ലൊരു ഔഷധമാണ് ചെറിയുള്ളി. ബാക്കിയുള്ള ചെറിയുള്ളി ഇതേപോലെ തൊലി എല്ലാം പൊളിച്ചെടുക്കാം. ചെറിയുള്ളിയുടെ പുറമേ കാണുന്ന തൊലിയെല്ലാം കളഞ്ഞെടുത്ത് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഔഷധം തയ്യാറാക്കാം. ആദ്യം ഈ ചെറിയുള്ളി ഒന്ന് ചതുക്കിയെടുക്കണം. ഇതുപോലുള്ള ഇടിയം കല്ലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ചതുക്കിയെടുക്കാം. അധികം അരഞ്ഞു പോവരുത്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കല്ല് വെച്ചിട്ട് ഒന്ന് ചതുക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലാകുമ്പോൾ നന്നായിട്ട് അരഞ്ഞു പോകും. ഇതുപോലെ ഇടിയം കല്ലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഉള്ളിയുടെ വെള്ളം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് കഴുകാൻ പാടില്ല എന്ന് പറഞ്ഞത്. കഴുകിയെടുക്കുമ്പോൾ എന്തായാലും ആ വെള്ളത്തിൻ്റെ അംശം അതിലുണ്ടാവും. ചെറിയുള്ളിയെല്ലാം ഇതുപോലെ ചതുക്കിയെടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയുടെ നീര് പിഴിഞ്ഞെടുക്കാനാണ് ഞാനിവിടെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതുക്കി വെച്ചിട്ടുള്ള ഈ ചെറിയുള്ളി കൈ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞു കൊടുക്കാം. ആദ്യം കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കണം. അതിനുശേഷം വേണം നമ്മൾ കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തന്നെ നമുക്ക് നീര് കിട്ടും. ഈ ഉള്ളിയുടെ നീര് മാത്രമേ നമുക്ക് വേണ്ടൂ. അതാണ് അത് ഞാൻ കഴുകിയെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവുണ്ടാകാൻ പാടില്ല. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 15 ചെറിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. 15 ചെറിയുള്ളിയിൽ നിന്നും എനിക്ക് ഇത്രയും നീരാണ് കിട്ടിയത്. ഉള്ളിനീരിലേക്ക് കുരുമുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണിൻ്റെ അളവിന്. കുരുമുളക് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ചുമ, കഫക്കെട്ട് എന്നിവയ്ക്ക് പ്രധാനപ്പെട്ട ഒന്നാണ്. നാടൻ കുരുമുളക് പൊടി കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിവിടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. ഒരു 1/4 ടീസ്പൂണിൻ്റെ അളവിന് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി പ്രതിരോധശേഷി കൂട്ടാനും തൊണ്ടവേദനയ്ക്കും കഫക്കെട്ടിനൊക്കെ വളരെ നല്ലതാണ്. ഇതിവിടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. നാടൻ മഞ്ഞൾപ്പൊടി കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു ടേബിൾ സ്പൂൺ നാടൻ തേന് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു മധുരത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നാടൻ തേനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അണുനാശിനി കൂടിയാണ് തേന്. തേന് ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ കൽക്കണ്ടം ചേർത്ത് കൊടുത്താൽ മതി. കൽക്കണ്ടം ആകുമ്പോൾ പനങ്കൽക്കണ്ടം കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കഫക്കെട്ടിന് വളരെ നല്ലതാണ് പനങ്കൽക്കണ്ടം. എത്ര പഴകിയ ചുമയായാലും കഫക്കെട്ടായാലും ഇത് ഒരു ടേബിൾ സ്പൂൺ വെച്ചിട്ട് 3 നേരം കുടിച്ചാൽ മതി. നല്ല ആശ്വാസം കിട്ടുന്നതാണ്. പെട്ടെന്ന് തന്നെ ചുമയും മാറിക്കിട്ടും. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഒരു 2 നേരം കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടുന്നതാണ്. ഇവിടെ എനിക്കും കുട്ടികൾക്കൊക്കെ ജലദോഷം, കഫക്കെട്ടൊക്കെ വന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി കുടിച്ചപ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ടായിരുന്നു. കഫക്കെട്ടിന് വളരെ നല്ലതാണ്. ഇത് 3 ദിവസം 3 നേരം മുടങ്ങാതെ കഴിച്ചാൽ മാത്രമേ കഫക്കെട്ടും ചുമയും മാറിക്കിട്ടുകയുള്ളൂ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ 1 മണിക്കൂർ നേരത്തേക്ക് ആഹാരമോ വെള്ളമോ കഴിക്കാൻ പാടില്ല.
1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആഹാരമൊക്കെ കഴിക്കാവൂ. ഈ മഴക്കാലത്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന കഫക്കെട്ടും ചുമയും ജലദോഷമൊക്കെ മാറാൻ ഇതുപോലെ തയ്യാറാക്കി കൊടുത്തു നോക്കൂ. നല്ല റിസൾട്ട് ഉണ്ടാകുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതോടൊപ്പം തന്നെ ചെറിയൊരു ബെല്ല് കൂടി കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ നന്ദി, നമസ്കാരം.